പറഞ്ഞു സന്തോഷമുണ്ടെങ്കിൽ എന്റെ മനസ്സിൽ ജരിവശമുണ്ട്. വന്നപ്പോ താര പറഞ്ഞു എല്ലാരും പോയി. എനിക്കൊരു അത്ഭുതമില്ല, കാരണം ആലം കടക്കോളും നാരായണ പിന്നെ കൂടായണ ഇവിടെ ചെണ്ട മേളത്തോടെയാണ് ഇതുപോലൊരു സമയം എന്റെ സമയത്ത് ഇതിനെ കണ്ടിട്ടത്. പക്ഷേ ഉദ്ഘാടനം വന്നപ്പോൾ ഒരു നോട്ടീസ് പോലും ഇല്ല, അത്ഭുതമില്ല. നടത്താൻ തന്നെ ഒരു താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ സജീവത്തിൽ ഞാൻ നിർബന്ധിച്ചിരുന്ന ഡേറ്റ് കൊടുക്കുന്ന നടത്തിയെന്നുള്ളതായിരുന്നു. വണ്ടി അപ്പുറത്ത് പുറത്ത് പോയി തുടങ്ങി. ഇനിയിപ്പം തോക്കുളത്തോ മേയാളോട് ഇയാളെ ആവശ്യം എന്താണെന്നുള്ളതായിരിക്കും. നമ്മൾ വികാസന പടവുകയാണ് വെച്ചിരുന്നത്. ശ്രീക്കേണ്ട പടം ശ്രീജി സുധാകരനായി അദ്ദേഹമാണ് സ്നേഹത്തോടെ ഈ റോഡ് തന്നത്. അദ്ദേഹത്തോടെ നന്ദി ഒരു കൈയടിയോടെ നിങ്ങൾ ചെയ്യുന്നു. കൊറോണ കാലത്ത് ഒരു ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തെ മണിയിച്ചു. ആദ്യം പറഞ്ഞു പറ്റില്ല, പീഴ്പുഴ ഇല്ലാത്ത ഓർ റോഡിന് അദ്ദേഹത്തിന് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര രൂക്ഷമായി സംസാരിച്ചു. കുറച്ചേരം കഴിഞ്ഞ് പറഞ്ഞ സ്നേഹമായി എനിക്കൊരു അലുവയൊക്കെ പറഞ്ഞു. അലുവ ഹൈദരാബാദിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അലുവയൊക്കെ തന്നു. സ്നേഹത്തിനായിട്ട് ഫൈബർ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞു ഗണേഷ് കുമാർ ഇവിടെ വന്നിരിക്കുകയാണ്, നല്ലൊരു മാസ്ക് കിട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ തരണ്ടെന്ന് പറഞ്ഞു. എന്തായാലും വന്നങ്ങ് വീട്ടിൽ കയറി. ഏതാ കൊറോണയുടെ ആരും പുറത്തിറങ്ങാൻ പറ്റേക്കും അറിയത്തെ ഇടിച്ചങ്ങ് വീട്ടിൽ കയറി. അതുകൊണ്ട് ആ റോഡ് അങ്ങ് കൊടുക്കണം. ഞാൻ കോക്കുളത്തുള്ള ഏല പോകുന്നു. വെട്ടിക്കോര പഞ്ചായത്തിൽ പോയി കടന്നു പോകുന്ന സദാ കരിക്കം മുതൽ ചക്കോരക്കോ വരെ പോകുന്ന കനാൽ റോഡ്, പ്രവന്ത പഞ്ചായത്തിലെ കനാൽ റോഡ് അദ്ദേഹം ഒറ്റ ദിവസം ഉത്തരവാദിത്. നന്ദിയുള്ള ഞാൻ ഓർക്കുന്നത് ധാരാളമുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇച്ചിരി പരാതിയുണ്ട്. ഈ പറയുന്ന സജി പറഞ്ഞ 4 കോടി രൂപ, സജി പറഞ്ഞ 1.5 കോടി രൂപ ശ്രീ സുധാകരൻ പറഞ്ഞതാണ് എന്ന് ഞാൻ നന്ദിയോട് ഓർക്കും. ഏതാ ഈ പിന്നെ നമ്മളെ ചേത്തലി റോഡ്, അതുപോലെ കിഴക്കേത്തെ വെട്ടിക്കോര റോഡ്, രണ്ട് ജി സുധാകരൻ മന്ത്രിയായിരുന്നു അദ്ദേഹം അനുവദിച്ചു തന്നാണ് ഈ 4.5 കോടി ആ 1.5 കോടി. പിന്നെ പണി തുടങ്ങാൻ വളരെ വൈകി എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇവിടുത്തെ പണി തുടങ്ങി തീർന്നു, ഏതാണ്ട് തീർന്നു. ഇവിടെ പള്ളി മുക്കി എന്ന പട്ടിക്കളിക്ക് വരുന്നാറുണ്ട്. ഇതെല്ലാം സുധാകരൻ. പക്ഷേ എനിക്കിപ്പോ ഇങ്ങനെ പരാതിയുണ്ട്, നമുക്ക് വേണ്ടതുപോലെ ഒന്നും തരുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരിയല്ല. എന്നെ പോലെ മുതിർന്ന സീനിയർ ആയിട്ടുള്ളവർ എന്നല്ലേ എല്ലാ നിയമസഭയിൽ 5 തവണ ജയിച്ചു വന്ന ഇപ്പൊ അപൂർവ ആൾക്കാരും. ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷം ഞാനും വി സതീശൻ നായകോഷി അഗസ്റ്റൻ ഓവർ കുഞ്ഞുമാണ് 4 പേരാണ് 5 തവണ ജയിച്ചു വന്ന ആളുകളെന്ന് പറയും തുടർച്ചയായി. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഒന്ന് മാനിക്കണം എന്നുള്ളതായി പറയാനിരിക്കും. അത് മാനിക്കുക. മുതിർന്നവരെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, ഇതിന് സീനിയോറിറ്റിയൊക്കെ ഉണ്ട്. സിനിമാ നടന്നാണെന്നുള്ള കാണാൻ നിൽക്കട്ടെ, സീനിയോറിറ്റിയൊക്കെ ഉണ്ട്. കാരണം ഇവർക്കാരൊക്കെ മുൻപ് 20 കൊല്ലമേ മന്ത്രിയാകണമെന്ന് വിശേഷം. അപ്പൊ അവർ മര്യാദ കാണിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. വേണ്ട വിധത്തിൽ റോഡുകൾ തരുന്നില്ല. പക്ഷെ ജി സുധാകരനെ തന്നിരുന്നു, അദ്ദേഹം തന്നതിന് നന്ദിയുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഘട്ടങ്ങൾ തരുന്നുണ്ടെങ്കിൽ പോലും രവീന്ദ്ര മാസ്റ്ററെ ഞാൻ പ്രത്യേകം ഓർക്കണം. അദ്ദേഹം ഒരുപാട് സ്കൂളുകളിൽ പോകുന്നുണ്ട്. വലിയൊരു ഉണർവ് വിദ്യാഭ്യാസ രംഗത്തന്നുണ്ടായി. ഞാൻ ഇതിനകത്ത് ഇപ്പം ടി വി കാരൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സത്യം എവിടെയായാലും പറഞ്ഞു. വളരെ നിരാശയുണ്ട്. ആകെ കിട്ടിയത് വെട്ടിക്കോല പഞ്ചായത്തിൽ സദാനന്ദപുരത്ത് നിന്ന് പണിവേലിയിൽ നിന്ന് ചിരട്ടക്കോണത്തേക്ക് ഒരു റോഡ്, മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത റോഡാണ് ഈ ചക്കുവരക്കൽ തലച്ചിറ റോഡ്. ആ റോഡ് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച കിട്ടിയിട്ടുണ്ട്. ഈ 2000 റോഡാണ്. 10000 ബ്ലോക്കിൽ വെട്ടിക്കോല ബ്ലോക്ക് ആയത് 2, 10000 ബ്ലോക്കിൽ 100 മീറ്റർ റോഡ് പോലും PWOP ഈ വർഷം കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്ര പണിപ്പെട്ടിട്ടാണ് PWOP റോഡിലല്ലാതെ പൈസ കൊടുക്കില്ല എന്ന് പറയുന്ന ഒരു നിലപാടിൽ ഉറച്ചു നിന്ന സുധാകരൻ എന്ന മന്ത്രിയെ കൊണ്ട് ഞാൻ ഈ റോഡ് സാധിച്ചെടുത്തത്. നടക്കുമെന്ന് എനിക്കും പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം അന്നത്തെ ഒരു സ്നേഹം കൊണ്ടുവന്ന ഒരു മാനസികാവസ്ഥയിൽ എന്നോട് ആ ഒരു സെന്റ് മേരീസ് സ്കൂളിന്റെ അവിടെ നിന്ന് കരിക്കത്തിൽ ചേർന്ന റോഡാണ്. കരിക്കത്തിലേക്ക് ചേർന്ന റോഡിന് വേണ്ടി നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്, ഏതാണ്ട് 6-7 കോടി രൂപയാണ്. അതെടുത്ത് അത് PWOP റോഡല്ല. അപ്പൊ അത് മന്ത്രിയായിട്ടൊക്കെ സംസാരിച്ച് ഇങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണം. കാരണം അത് ഞാൻ നോക്കിയപ്പോ PWOP റോഡല്ലാത്ത ഒരു റോഡിന് കഴിഞ്ഞ പ്രാവശ്യം ഉത്തരവിന്റെ മേളിൽ കിടക്കും ചടയാനായിട്ട് റോഡ് കൊടുക്കുന്നു. അത് മതിയല്ലോ എനിക്ക്, ഞാൻ അത് പിടിച്ചു കയറും. അപ്പൊ PWOP റോഡിനെ കൊടുക്കണമെന്ന് പറയുന്നില്ല, അവിടെ കൊടുത്തിരിക്കുന്നു. ODR കൊടുത്തിരിക്കുന്നു. MDR കൊടുക്കുന്നു പറയുമ്പോൾ ODR കൊടുത്തിരിക്കുന്നു. അപ്പൊ ചടയാനത്തോട് കഴിഞ്ഞ എത്രയും തരാമോ നോക്കി വെച്ചിട്ടുണ്ട്, ഉത്തരവെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ കൊടുക്കുന്നു വെച്ചാൽ ഞാൻ ധനകാര്യമന്ത്രിയും കണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം കൊട്ടാരക്കരയിൽ നിന്ന് കൊട്ടാരക്കര ടൗണിൽ പോകാതൊരു ബൈപ്പാസ്സാണ്. അപ്പൊ താഴെ കരിക്കത്തിലേക്ക് റോഡുണ്ട്, അതായത് മേലെ കരിക്കത്തിലേക്ക് റോഡ് വരുന്നുണ്ട്. കുരിശടിയോടെ പോയി ഇറങ്ങും മേലെ കരിക്കത്തിൽ, താഴെ കരിക്കത്തിൽ പോയി ഇറങ്ങും. കരിക്കത്തിൽ ഇറക്കാൻ താഴെ റോഡ് പോയി രണ്ടായി പിരി രണ്ടു കൂടെ ചേർത്ത് കൊട്ടാരക്കര ടൗണിൽ ഒരു കുരിക്കുണ്ടെങ്കിലും കൊട്ടാരക്കരയിൽ പോകുന്നവർക്ക് കൊട്ടാരക്കര പെന്തക്കോസിന്റെ ഏരിയ കയറി ചന്തമുക്കിലേക്കോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടോ കൊല്ലത്തേക്കോ പോകാൻ കൊട്ടാരക്കര ടൗണിൽ പോവാതെ
ഉള്ളൂരിൽ നിന്ന് വരുന്നത് തിരിഞ്ഞു പോകാൻ പറ്റിയ ഏറ്റവും നല്ല റോഡായിരിക്കും. പിന്നെ മാത്രമല്ല കരിക്കത്തിൽ നിന്ന് തൃക്കണ്ണവങ്കലേക്ക് റോഡ് ധനകാര്യമന്ത്രി ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ റോഡ് വന്നാൽ നമുക്ക് നേരെ തൃക്കണ്ണവങ്കൽ ഇറങ്ങി ഒഴിവ് വെളിയും ആ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു എളുപ്പ വഴിയാവും. അപ്പൊ അതുകൊണ്ട് ആ റോഡ് വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിനുള്ള പരിശ്രമം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.